ഫ്രം ദ നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡെക്കാത്തലോണിൽ ഒരു സൈക്കിൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പോണ വഴിയാണ്. കളമശ്ശേരി ഡെക്കാത്തലോണിലാണ്. തിരിച്ച് നമുക്ക് പെരുമ്പാവൂർക്ക് സൈക്കിളും ചവിട്ടി പോരാം. അപ്പോൾ വന്ന വഴിയുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും അവസാനം വരെ തന്നെ കാണുക. ഇവിടെ വന്നാൽ മിക്കയിടത്തും ഇതേപോലെയുള്ള ബോർഡുകളൊക്കെ കാണാം. പക്ഷെ എല്ലാവരും തന്നെ അതങ്ങനെ പാലിക്കാറില്ല. ഇവിടെ തന്നെ അവിടെ ഇവിടെ നോക്കിയാൽ പ്ലാസ്റ്റിക്കുകൾ അവിടെ ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ ഡെക്കാത്തലോണിലെത്തി. ഇപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ സൈക്കിൾ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളിവിടെ. അങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ കിട്ടി. ഇനി പയ്യെ അങ്ങോട്ട് ചവിട്ടി നീങ്ങാം. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൈക്കിളായിട്ട് ഇറങ്ങി നേച്ചറിലെ നല്ല കിടിലം വിഷ്വൽസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സൈക്കിളായിട്ട് തന്നെ അങ്ങോട്ട് പോകാം. ബൈക്കിലും കാറിലും പോണ പോലെയല്ല. സൈക്കിളിൽ പോവുകയാണെങ്കിൽ റോഡ് സൈഡിലുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. വെയിലൊന്നുമില്ലെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ വണ്ടി സൈക്കിളായിരിക്കും. ഒരുപക്ഷെ നമ്മൾ പോണ സ്ഥിരം റൂട്ടിൽ ബൈക്കും കാറുമായിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാത്ത പലതും ഒന്ന് സൈക്കിളോട്ട് ഇറങ്ങിയാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കും. ഇതാണ് ആലുവ പുഴ. നല്ല വെയിലാണെങ്കിലും ഒന്നും ഇവിടെ നിർത്തി കാണാണ്ട് പോകാൻ തോന്നിയില്ല. ഒന്ന് സൈക്കിൾ ചവിട്ടി മടുത്ത് വരുമ്പോൾ റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലം. നല്ല വ്യൂ അല്ലേ? കുറച്ചേരം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ മടുത്തിരിക്കുന്ന സമയത്ത് ഈ തണലത്ത് ഇതുപോലുള്ള കാഴ്ചകളും കണ്ടിരിക്കാൻ എന്താ രസമല്ലേ? ഇതുവരെ ചവിട്ടിയതിൻ്റെ ക്ഷീണം തീരാൻ വേറെ ഒന്നും വേണ്ട. ചെറിയൊരു മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിന്. ഇവിടെ നിന്ന് ഈ വഴി താഴത്തേക്ക് ഇറങ്ങാനൊരു സ്റ്റെപ്പ് ഉണ്ട്. അവിടേക്കും കൂടെ ഒന്ന് പോയി നോക്കാം. അവിടെ കണ്ട കാഴ്ച എനിക്ക് നിങ്ങളെ കാണിക്കാൻ പോലും തോന്നല്ല. ഇത് ഈ കാണുന്ന പോലെ നിറച്ചും പ്ലാസ്റ്റിക്കും വേസ്റ്റും. ഈ വേസ്റ്റൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്ത് മനോഹരമായി കിടക്കേണ്ട സ്ഥലം അത്. നമ്മളങ്ങനെ ആലുവയിൽ നിന്ന് പോന്ന് പെരുമ്പാവൂർ എത്തുമ്പോഴേക്കും നല്ലൊരു മഴ കിട്ടി. എന്തായാലും കയറി നിൽക്കാം. റെയിൻ കോട്ട് ഉണ്ടായിരുന്നെങ്കിൽ മഴയത്ത് ചവിട്ടി പോയാൽ നൈസായാണ്. മഴ തുറന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഈ വീടെത്താറായി. ഇവിടെ നല്ലോണം ഒന്ന് പെയ്ത് തുറന്ന് കിടക്കുന്ന അവസ്ഥയാണ്. ചെറിയൊരു ചാറ്റലും ഉണ്ട്. ഇതിലെ പോയിപ്പോൾ നല്ലൊരു കാഴ്ച കണ്ട് നിർത്തിയതാണ്. മഴയൊക്കെ പെയ്ത് തോട് നിറഞ്ഞ് നിൽക്കാം കേട്ടോ. പാടത്തേക്കൊക്കെ വെള്ളം കയറി കവിഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്ത് തോട്ടിൽ നിന്നുള്ള മീനൊക്കെ പാടത്തേക്കൊക്കെ കയറും. പക്ഷെ മീനെയൊന്നും കണ്ടില്ല. ഞാൻ എന്ത് ചെയ്യും, താറാവ് കൂട്ടത്തിനെ കണ്ടിട്ട് നിർത്തിയതാണ്. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും താറാവൊക്കെ പോയി. എന്നാൽ ഇനി നമുക്കും പോകാം. വീട്ടിലേക്ക് ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ. നമ്മളങ്ങനെ വീട്ടിലെത്തി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.